കൂട്ടുകാട് പരുവത്തുരുത്ത് ഭാഗത്ത് മധ്യവയസ്കയുടെ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത് വിൽപ്പന നടത്തിയ മോഷ്ടാക്കൾ പിടിയിൽ. വടക്കേക്കര പരുവത്തുരുത്ത് ഭാഗത്ത് മധ്യവയസ്കയുടെ മൊബൈൽ തട്ടിപ്പറിച്ചു കൊണ്ടുപോയി എറണാകുളത്ത് വിൽപ്പന ചെയ്ത മോഷ്ടാക്കൾ പിടിയിൽ. കൊടുങ്ങല്ലൂർ കൊട്ടിക്കൽ തേക്കിലാക്കാട്ടിൽ വീട്ടിൽ വിഷ്ണു, തൊടുപുഴ കാരിക്കോട് ഭാഗത്ത് പാലിയത്ത് വീട്ടിൽ അൻവർ റഷീദ്, മൂവാറ്റുപുഴ ആവോലി ഭാഗത്ത് തൊട്ടുംചാലിൽ വീട്ടിൽ ആൽബിൻ എന്നിവരെയാണ് വടക്കേക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. പരുവത്തുരുത്ത് റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന കുന്നുമത്തറ ശ്യാംലാൽ ഭാര്യ ജലജയുടെ കയ്യിൽ നിന്നും മൊബൈൽ തട്ടിപ്പറിച്ചു കൊണ്ടുപോയി പ്രതികൾ എറണാകുളത്തുള്ള മൊബൈൽ കടയിൽ വിൽപ്പന നടത്തുകയായിരുന്നു. അത് അവൻ വണ്ടി ഞങ്ങൾ ഇരുട്ടാണല്ലോ, ലൈറ്റ് ഒന്നും തുറന്നായിരുന്നില്ല, റോഡിലും ഇല്ല, അടുത്ത വീട്ടിലും ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ടി ഞങ്ങൾ ഇങ്ങനെ മൂന്ന് പേരും നിരന്ന് പോയായിരുന്നു, ബാക്കിൽ ഫ്രണ്ടും ബാക്കും ഒക്കെ ആയിട്ട് നിരന്ന് പോണായിരുന്നു. അപ്പം ഞാൻ അടുക്കായിരുന്നു, ഫ്രണ്ടിലൊരാൾ ബാക്കിലൊരാൾ ആയിട്ട്. അപ്പം ഞാൻ വണ്ടി നിർത്തി, എൻ്റെ നേരെ കൊണ്ടുവന്ന് വണ്ടി നിർത്തി, വണ്ടി നിർത്തിയിട്ട് ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചാക്കിയായിരുന്നു മൊബൈൽ. അപ്പം ഞാൻ ചേച്ചിന്ന് വിളിച്ചപ്പോൾ ഞാൻ തിരിച്ച് ഇങ്ങനെ തിരിഞ്ഞു നോക്കി, തിരിഞ്ഞു നോക്കിയപ്പോൾ ഇവൻ ഓൾറെഡി ഫോണിങ്ങനെ ഒന്ന് ചരിഞ്ഞു. അപ്പോൾ അവൻ തട്ടി എടുത്തിട്ട് പോയി. അപ്പം ഞാൻ അവനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈ കൂടി വണ്ടിയുമ്പോൾ പിടിക്കാൻ വേണ്ടി ചെന്നതാണ്. ചെന്നപ്പോഴത്തേനും അവൻ വണ്ടിയും എടുത്ത്, ഞാനപ്പോൾ അഴിച്ചു വീണു. പിന്നെ എനിക്ക് ഓർമ്മയില്ല, എന്താ പറ്റിയൊന്നും അങ്ങനെ ഇല്ല. വടക്കേക്കര പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ വി സി സൂരജിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൽ എസ് ഐ ഷെറി എം എസ്, എ എസ് ഐമാരായ അഭിലാഷ്, സുധി, സി പി ഒ മാരായ പ്രവീൺ ദാസ്, ലിജോ ഫിലിപ്പ്, മിറാഷ്, ശീതൽ എന്നിവരും ഉണ്ടായിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതികൾ കൂടുതൽ മോഷണം നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരുന്നു.